കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. പ്രണാമ മാതാജി. പ്രണാമം എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരന്തസ്യ ജ്ഞാനാഞ്ജനശലാഖ്യാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാദൃഗ്യാഭം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം ഭർജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ നമോസ്തുതേ. വൃഷഭാവനേശ്വരി വൃഷഭാംസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മദേഴ്സ് ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുതമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദാനമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശില പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 5 നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശം. ശില വ്യാസദേവന് നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശം. ശ്ലോകം 10. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വാസുദേവായ നയദ്വചിത്രപദം ഹരിര്യശോ ജഗൽപവിത്രം പ്രഗൃഹീതകർഹിചിൽ തദ്വായസം തീർത്ഥമുശന്തി മാനസാനയത്ര ഹംസാ നിരമന്ത്യുശിക്ഷയാ. ഹരേ കൃഷ്ണ. ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നയദ്വചിത്രപദം ഹരിര്യശോ പവിത്രം പ്രഗൃഹീതകർഹിചിൽ തദ്വായസം തീർത്ഥമുശന്തി മാനസാ നയത്ര ഹംസാ നിരമന്ത്യുശിക്ഷയാഃ. പദകോശം ചിത്രപദം ആലങ്കാരികം ഹരേഹി ഭഗവാന്റെ യശഃ മഹാത്മ്യങ്ങൾ. ഹരേ കൃഷ്ണ മാതാജി ക്ലാസ് എടുക്കട്ടെ, പിന്നെ ചൊല്ലാം. ജഗൽ
ന അല്ല യൽ അത് വചഃ പദകോശം ചിത്രപദം ആലങ്കാരികം ഹരേഹേ ഭഗവാന്റെ യശഃ മഹാത്മ്യങ്ങൾ ജഗൽ പ്രപഞ്ചം പവിത്രം പവിത്രീകരിച്ചു പ്രകൃണീത വിശദീകരിച്ചു തർക്കിച്ചിൽ പ്രയാസപ്പെട്ട് തൽ ആ വായസം കാക്കകൾ തീർത്ഥം തീർത്ഥാടന സ്ഥലം ഉഷന്തി ചിന്തിക്കുക മാനസാഹ ദിവ്യ വ്യക്തികൾ ന അല്ല എത്ര എവിടെ ഹംസാഹ സർവശ്രേഷ്ഠാത്മാക്കളും നിരമന്തി ആനന്ദിക്കുന്നു ഉശിക്ഷയാഹ അതീന്ദ്രിയ ധാമത്തിൽ അധിവസിക്കുന്നവർ. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാക്കിച്ച് സമ്പൂർണ്ണ പ്രപഞ്ച അന്തരീക്ഷത്തെയും ഏകാഗിയായി പരിശുദ്ധമാക്കാൻ കഴിവുള്ള പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ വർണ്ണിക്കാത്ത പദകോശങ്ങളെ ദിവ്യ വ്യക്തികൾ കാക്കകളുടെ തീർത്ഥാടന സ്ഥലമായി കരുതുന്നു. അത് നിമിത്തം അതീന്ദ്രിയ ധാമ നിവാസികളായ സർവശ്രേഷ്ഠ വ്യക്തികൾക്ക് അവിടം യാതൊരു ആനന്ദവും ലഭിക്കുന്നില്ല. അപ്പോ നമ്മളിവിടെ സന്ദർഭം എല്ലാവർക്കും ഓർമ്മയുണ്ടോന്ന് അറിയില്ല. എന്താണ് സന്ദർഭം? ശില വ്യാസദേവൻ വേദങ്ങളൊക്കെ നാലായി പകുത്തു, അതുപോലെ ഇതിഹാസങ്ങളും പുരാണങ്ങളും ഒക്കെ എഴുതി കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് എന്തോ ഒരു മനസ്സംതൃപ്തി ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ വന്നു അല്ലെ. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഗുരു ആയിട്ടുള്ള നാരദ മഹർഷി അദ്ദേഹത്തെ കാണാൻ വരികയും അദ്ദേഹത്തോട്, അതായത് നാരദ മഹർഷിയോട് ശില വ്യാസദേവൻ ആരായുകയും ചെയ്യാണ്, എനിക്ക് എന്തുകൊണ്ടാണ് മനസ്സിന് സംതൃപ്തി കിട്ടാത്തത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറയുണ്ടായി, അതായത് ഇത്രയൊക്കെ വളരെ മനോഹരമായിട്ട് എല്ലാവർക്കും ജീവിതത്തിന് ഒരു മാർഗം കാണിച്ചു കൊടുക്കാനാണ് ഈ വേദങ്ങളൊക്കെ എഴുതപ്പെട്ടിട്ടുള്ളത് അല്ലെ. അതൊക്കെ എഴുതിയിട്ടും അതിലൊന്നും പക്ഷേ ഭഗവാനെ കുറിച്ച് മഹത്വവൽക്കരിച്ചില്ല. അതിൽ എല്ലാം എന്താ പറയാ ഒരുപോലെ, അതിൽ എല്ലാത്തിനും ഈക്വൽ ഇമ്പോർട്ടൻസ്, അത്ര തന്നെ ഭഗവാനും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളൂ. ഒട്ടും ഒരു ഹയർ ഇമ്പോർട്ടൻസ് ആർക്ക് കൊടുത്തിട്ടില്ല? ഭഗവാന് കൊടുത്തിട്ടില്ല. വേദങ്ങളൊന്നും ഭഗവാനെ പ്രകീർത്തിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് വ്യാസദേവന് സന്തോഷം ലഭിക്കാത്തത് എന്ന് നാരദ ബ്രഹ്മർഷി പറയുണ്ടായി. അപ്പോ ഇവിടെ നാരദ ബ്രഹ്മർഷി പറയാണ്, സമ്പൂർണ്ണ പ്രപഞ്ച അന്തരീക്ഷത്തെയും ഏകാഗിയായി പരിശുദ്ധമാക്കാൻ കഴിവുള്ള പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ വർണ്ണിക്കാത്ത പദകോശങ്ങളെ ദിവ്യ വ്യക്തികൾ കാക്കകളുടെ തീർത്ഥാടന സ്ഥലമായി കരുതുന്നു. അപ്പോ ഭഗവാനെ പ്രകീർത്തിക്കാത്ത പദകോശങ്ങളെ, അതാണ് എന്ത് ഈ വേദങ്ങളും ഇതിഹാസങ്ങളും പുരാണങ്ങളും അല്ലെ. പദകോശങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വാക്കുകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലെ. പദകോശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കുകളുടെ ഒരു സമീകൃത ഒരു എന്താ പറയാ കൂട്ടം, വാക്കുകളുടെ ഒരു കൂട്ടം, അതാണ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത പദകോശങ്ങളെ ദിവ്യ വ്യക്തികൾ, അതായത് അതീന്ദ്രിയരായിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് കണക്കാക്കുന്നത്? കാക്കകളുടെ തീർത്ഥാടന സ്ഥലമായിട്ട്. കാക്കകൾ എവിടെയാണ് തീർത്ഥാടനം ചെയ്യുക? വൃത്തിഹീനമായ സ്ഥലങ്ങളിൽ അല്ലെ, വേസ്റ്റ് ഒക്കെ ഇട്ടിരിക്കുന്ന സ്ഥലങ്ങളിലാണ് കാക്കകൾ തീർത്ഥാടനം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് ആർക്ക് താല്പര്യം ഉണ്ടാവില്ല? നല്ല ആധ്യാത്മികമായിട്ടോ അതുപോലെ പുരോഗതിയുള്ള നല്ല, അതായത് ഉത്കൃഷ്ടരായിട്ടുള്ള ആളുകൾക്ക് അത്തരത്തിലുള്ള വേസ്റ്റ് ഡംപ് ചെയ്യുന്ന സ്ഥലത്തൊന്നും താല്പര്യം ഉണ്ടാവില്ല. അതുപോലെ ഭഗവാന്റെ അതീന്ദ്രിയന്മാരായിട്ടുള്ള ഭക്തന്മാർക്ക് ഏതിൽ താല്പര്യം ഉണ്ടാവില്ല? ഭഗവാനെ പ്രകീർത്തിക്കാത്ത വേദങ്ങൾ പോലെയുള്ള ശാസ്ത്രങ്ങളിലൊന്നും ആർക്ക് താല്പര്യം ഉണ്ടാവില്ല? ഭക്തന്മാർക്ക്, ദിവ്യ വ്യക്തികൾക്ക് താല്പര്യം ഉണ്ടാവില്ല. അത് നിമിത്തം അതീന്ദ്രിയ ധാമനിവാസികളായ സർവശ്രേഷ്ഠ വ്യക്തികൾക്ക് അവിടം യാതൊരു ആനന്ദവും ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സർവശ്രേഷ്ഠരായിട്ടുള്ള ആളുകൾക്ക് ആ ഒരു പുസ്തകങ്ങളിലൂടെ അല്ലെങ്കിൽ ആ ഒരു വേദങ്ങളിലൂടെ ആ ഒരു പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലൂടെ അതീന്ദ്രിയമായ യാതൊരു ആനന്ദവും ലഭിക്കുന്നില്ല. അപ്പൊ വ്യാസദേവൻ ആരാണ്? ഭഗവാന്റെ തന്നെ അവതാരമാണ് അല്ലെ. ഭഗവാന്റെ തന്നെ സാഹിത്യ അവതാരമാണ് ശ്രീ വ്യാസദേവൻ. അപ്പോ ഇതൊക്കെ എഴുതി കഴിഞ്ഞിട്ടും ആ ഒരു സംതൃപ്തി കിട്ടാത്തതിന്റെ കാരണം അതിനകത്ത് ആരെ പറ്റി പ്രകീർത്തിച്ചിട്ടില്ല, ഭഗവാനെ കുറിച്ച് പ്രകീർത്തിച്ചിട്ടില്ല എന്നുള്ളതാണെന്ന് നാരദ ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുന്നു. ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാക്കിച്ച് വ്യത്യസ്തമായ മനോവൃത്തി ഉള്ളവയാകയാൽ കാക്കകളും അരയന്നങ്ങളും ഒരേ തൂവൽ പക്ഷികളല്ല. കർമ്മഫലകാംക്ഷികളെ അഥവാ വികാര തീവ്രരായ വ്യക്തികളെ കാക്കകളോടും ദിവ്യ വ്യക്തികളെ അരയന്നങ്ങളോടും താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. ചപ്പു ചവറുകൾ ഇടുന്ന സ്ഥലങ്ങളിൽ വായസങ്ങൾ ആനന്ദം കണ്ടെത്തുന്നു. അതേപോലെ വികാര തീവ്രരായ ലൗകികൾ മദ്യത്തിലും മദിരാക്ഷിയിലും ഇന്ദ്രിയ സംതൃപ്തി സാന്ദ്രമായ സ്ഥലങ്ങളിലും ആഭാസ കേന്ദ്രങ്ങളിലും ആനന്ദം കണ്ടെത്തുന്നു. കാക്കകൾ യോഗം ചേരുന്ന സ്ഥലത്തും സമ്മേളിക്കുന്ന സ്ഥലത്തും അരയന്നങ്ങൾ ആനന്ദം കണ്ടെത്തുന്നില്ല. പിന്നെയോ വർണ്ണശബളമായ സ്വാഭാവിക സൗന്ദര്യത്താൽ ബഹുവിധമായ താമരപ്പൂക്കളാൽ കൃത്യമായ ആലങ്കാരിക നൈർമല്യമായ പൊയ്കയിലാണ് അരയന്നങ്ങൾ കാണപ്പെടുന്നത്. ഈ ഇരു പക്ഷികളും തമ്മിലുള്ള അന്തരം ഇതാണ്. അപ്പോ ഇവിടെ കാക്കകളെയും അരയന്നങ്ങളെയും വെച്ച് കമ്പയർ ചെയ്യാണ് ചെയ്യുന്നത് അല്ലെ. കാക്കകൾ എവിടെയാണ് ഉണ്ടാവുക? വൃത്തിഹീനമായ സ്ഥലത്താണ് ഉണ്ടാവുക. പക്ഷെ അരയന്നങ്ങള് ആലങ്കാരികമായ നൈർമല്യമായ
താമര പൊയ്കയിലാണ് അരയന്നങ്ങൾ കാണപ്പെടുന്നത്. ഈ രണ്ട് പക്ഷികളും തമ്മില് വ്യത്യാസമുണ്ട്. കാക്കകൾ ആനന്ദം കണ്ടെത്തുന്നിടത്ത് അരയന്നങ്ങൾ ഒരിക്കലും ആനന്ദം കണ്ടെത്തില്ല. അതുപോലെ നമ്മുടെ ഈ ഭൗതികമായിട്ട് ഒരുപാട് ആഗ്രഹങ്ങളും ലൗകികമായിട്ടുള്ള ആഗ്രഹങ്ങളും അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇതിലൊക്കെയാണ് ആനന്ദം കണ്ടെത്തുന്നത്. മദ്യത്തിലും മദിരാക്ഷിയിലും ഇന്ദ്രിയ സംതൃപ്തമായ സ്ഥലങ്ങളിലും ആഭാസ കേന്ദ്രങ്ങളിലും ഒക്കെയാണ് ആനന്ദം കണ്ടെത്തുന്നത്. പക്ഷെ അവിടെ ആർക്ക് ആനന്ദം കിട്ടില്ല? ഭഗവാന്റെ ഭക്തന്മാർക്ക് അത്തരത്തിലുള്ള ഒന്നിലും തന്നെ ആനന്ദം കിട്ടില്ല. അതുപോലെയാണ് ഭഗവാനെ കുറിച്ച് പ്രകീർത്തിക്കാത്ത ശാസ്ത്രങ്ങളും എന്നാണ് ഇവിടെ പറയുന്നത്. പ്രകൃതി വിഭിന്ന ജീവിവർഗങ്ങളെ വ്യത്യസ്തമായ മനോഭാവത്താൽ സ്വാധീനിക്കുന്നു. അവയെ ഒരേ പട്ടികയിലും പന്തിയിലും ഉൾപ്പെടുത്തുക സാധ്യമല്ല. അപ്പോ വ്യത്യസ്തരാണ് അല്ലെ, മനുഷ്യരും വ്യത്യസ്തരാണ്, പ്രകൃതിയിലും ഓരോന്നും വ്യത്യസ്തരാണ്. അപ്പൊ എല്ലാറ്റിനെയും ഒരേ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. അതേപോലെ വ്യത്യസ്ത മനോഭാവമുള്ള വിവിധതരം വ്യക്തികൾക്ക് വിഭിന്നങ്ങളായ സാഹിത്യങ്ങളുണ്ട്. വായസഗണത്തിലുള്ള ജനങ്ങളെ ആത്യന്തികമായി ആകർഷിക്കുന്ന ചന്ത സാഹിത്യങ്ങൾ ഇന്ദ്രിയഗത വിഷയങ്ങൾ ഉൾപ്പെടുന്ന നിരാകരിച്ച സാഹിത്യ അവശേഷങ്ങളാണ്. സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ മനസ്സിനെയും സംബന്ധിച്ച ലൗകിക സല്ലാപം എന്ന് അവയെ വിശേഷിപ്പിക്കുന്നു. ദൃഷ്ടാന്ത രൂപേണയുള്ള സാംസ്കാരിക കഥകളാൽ സമ്പൂർണവും ഉപമാനോപമാന രചനകളോടെ അലങ്കാരികമായ ഭാഷയിൽ സമഗ്രമായി ഭൗതിക വിഷയങ്ങളെ വിവരിക്കുന്നവയുമാണവ. അവയൊന്നും ഭഗവാനെ പ്രകീർത്തിക്കുന്നില്ല. ഏത് ശ്രദ്ധാവിഷയത്തെ സംബന്ധിക്കുന്നവയായാലും അത്തരം പദ്യവും ഗദ്യവും മൃതശരീരഭൂഷണമായി പരിഗണിക്കപ്പെടുന്നു. ആത്മീയ മൃതി സംഭവിച്ച വ്യക്തികളുടെ ആനന്ദത്തിന്റെ ഉറവിടമായ അത്തരം അചേതന സാഹിത്യങ്ങളിൽ അരയന്നങ്ങളോട് സാമ്യപ്പെടുത്തിയിരിക്കുന്ന ആത്മീയ പുരോഗതി പ്രാപിച്ച വ്യക്തികൾ ആനന്ദം കണ്ടെത്തുന്നില്ല. അപ്പോ ഇവിടെ പറയുന്നു വ്യത്യസ്തരായിട്ടുള്ള ആളുകളുണ്ടല്ലേ. നമുക്കറിയാം ഒരുപാട് പൈങ്കിളി നോവല് നമുക്ക് വായിക്കാൻ കിട്ടും. അതുപോലെ അതിലൊക്കെ എന്താണ് എഴുതിയിട്ടുണ്ടാവുക? പല പല സാഹചര്യങ്ങളിലും പല പല ഭൗതികമായിട്ടുള്ള കഥകളായിരിക്കും ഉണ്ടാവുക അല്ലെ. പക്ഷെ ഇതിലൊന്നും ആർക്ക് ആനന്ദം കണ്ടെത്താൻ സാധിക്കില്ല പറയുന്നു? ഭഗവാന്റെ ഭക്തന്മാർക്ക് അതീന്ദ്രിയമായിട്ട്, അതായത് ഒത്തിരി ഉയർന്ന ജീവാത്മാക്കൾക്ക് ഭഗവാനെ കുറിച്ചും ശരീരബോധത്തിൽ നിന്ന് പുറത്തു കടന്നിട്ടില്ല, ഈ ശരീരം എന്ന് പറയുന്നത് എന്താണെന്നും ഞാൻ ആരാണെന്നും വ്യക്തമായി മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികൾക്ക് അത്തരത്തിലുള്ള സാഹിത്യങ്ങളിൽ ഒരു താല്പര്യവും ഉണ്ടാവില്ല. സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ മനസ്സിനെയും സംബന്ധിച്ച് ലൗകിക സല്ലാപം എന്ന് അവയെ വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള സാഹിത്യങ്ങളെയാണ് ഇവിടെ പറയുന്നത്. സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ മനസ്സിനെയും, അത് ആരെ സ്പർശിക്കുന്നില്ല? ആത്മാവിനെ സ്പർശിക്കുന്നില്ല അല്ലെ. ശരീരത്തെയും മനസ്സിനെയും വരെ അത് സ്പർശിക്കുന്നുള്ളൂ. അങ്ങനെയുള്ളതിനെ ലൗകിക സല്ലാപം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ദൃഷ്ടാന്ത രൂപേണയുള്ള സാംസ്കാരിക കഥകളാൽ സമ്പൂർണ്ണവും ഉപമാനോപമാന രചനകളോടെ ആലങ്കാരികമായ ഭാഷയിൽ സമഗ്രമായ ഭൗതിക വിഷയങ്ങളെ വിവരിക്കുന്നവയുമാണവ. അപ്പൊ അത് വളരെ ആലങ്കാരികമായിട്ട്, വളരെ എന്താ പറയാ, ഭംഗിയായിട്ട് മനോഹരമായിട്ട് എഴുതപ്പെട്ടതായിരിക്കും. പക്ഷെ എന്തിനെ കുറിച്ചാണ് അത് എഴുതിയിട്ടുള്ളത്? മുഴുവൻ ഈ ഭൗതിക വിഷയങ്ങളെ കുറിച്ച് മാത്രമാണ്. അത്തരത്തിലുള്ള സാഹിത്യങ്ങളിൽ ആർക്ക് താല്പര്യമില്ല? ആത്മീയ മൃതി സംഭവിച്ച, അതിനെവിടെ ഉപമിക്കുന്നത് എങ്ങനെയാണ്? അത്തരം പദ്യവും ഗദ്യവും മൃതശരീരഭൂഷണം, അതായത് മൃതശരീരം എന്ന് പറഞ്ഞാൽ ഡെഡ് ബോഡിനെ അലങ്കരിച്ചതായിട്ടാണ് അത്തരത്തിലുള്ള സാഹിത്യത്തെ ഇവിടെ പരിഗണിക്കപ്പെടുന്നതായിട്ട് പറയുന്നത്. ആത്മീയ മൃതി സംഭവിച്ച വ്യക്തികളുടെ ആനന്ദത്തിന്റെ ഉറവിടം, അതായത് ഇത്തരത്തിലുള്ള ഭൗതികമായ കാര്യങ്ങള് ആത്മീയ മൃതി, ആത്മാവ് മരിച്ചുപോയ ആള്, അതായത് ശരിക്കും പറഞ്ഞാൽ ഡെഡ് ബോഡി അല്ലെ, ആ ഡെഡ് ബോഡി മാത്രമായിട്ടുള്ള ആളുകൾക്കാണ് അത്തരത്തിലുള്ള സാഹിത്യങ്ങളോട് താല്പര്യമുള്ളൂ. പക്ഷെ അരയന്നങ്ങളോട് സാമ്യപ്പെടുത്തിയിരിക്കുന്ന അതീന്ദ്രിയ വ്യക്തികൾക്ക് അത്തരം സാഹിത്യങ്ങളിൽ ആനന്ദം കണ്ടെത്താൻ സാധിക്കില്ല. രജതമോ ഗുണങ്ങളിലുള്ള ഇത്തരം സാഹിത്യങ്ങൾ വ്യത്യസ്ത പേരുകളിൽ അല്ലെങ്കിൽ വിലാസങ്ങളിൽ പ്രചരിക്കുന്നു. അവയ്ക്ക് മനുഷ്യരുടെ ആത്മീയ വികൃതയെ കഷ്ടിച്ച് സഹായിക്കാൻ മാത്രമേ സാധ്യമാകുന്നുള്ളൂ. ആകയാൽ അരയന്ന സദൃശമായ ആത്മീയ പുരോഗതി സിദ്ധിച്ച വ്യക്തികൾക്ക് അവർക്കായി യാതൊന്നും തന്നെ ചെയ്യാൻ നിവൃത്തിയില്ല. ആത്മീയ തലത്തിലുള്ള സ്വേച്ഛാനുസാരമായ അതീന്ദ്രിയ ഭഗവത് സേവനത്തിന്റെ നിലവാരം അവർ സദാ കാത്തു സൂക്ഷിക്കാൻ അത്തരം ആത്മീയ വികാസം പ്രാപിച്ച വ്യക്തികളെ മാനസ എന്നും വിശേഷിപ്പിക്കുന്നു. സ്ഥൂല ശാരീരിക ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള അഥവാ ഭൗതിക ആത്മശ്ലാഘിയായ മനസ്സിന്റെ സൂക്ഷ്മ ദർശനത്തെ സംബന്ധിച്ച സത്കർമ്മങ്ങളെ ഇത് നിരാകരിക്കുന്നു. അപ്പൊ ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്. അത്തരത്തിലുള്ള അതീന്ദ്രിയ വികാസം പ്രാപിച്ച ആളുകളെ മാനസ എന്ന് വിശേഷിപ്പിക്കുന്നു എന്നും ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഇവിടെ അരയന്നത്തിന്റെ ഒരു പ്രത്യേകത എന്താ? അതിന് പാലും വെള്ളവും മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് വെള്ളം കുടിക്കാതെ പാല് മാത്രമായിട്ട് കുടിക്കാനുള്ള ഒരു കഴിവുണ്ട്. അതാണ് ഈ അതീന്ദ്രിയ സാഹിത്യം അല്ലെങ്കിൽ അതീന്ദ്രിയരായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള ആളുകൾക്ക് ഇഷ്ടം. അതായത് ഭഗവാനെ സംബന്ധിക്കുന്നത് മാത്രമേ അവർക്ക് വേണ്ടതുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ആർക്ക് താല്പര്യം ഉണ്ടാവില്ല?
അതീന്ദ്രിയരായിട്ടുള്ള വ്യക്തികൾക്ക് താല്പര്യം ഉണ്ടാവില്ല. ഭൗതിക പുരോഗതിയാകുന്ന ഇന്ദ്രിയ ആസ്വാദനത്തിൽ പൂർണ്ണമായും നിമഗ്നരായ സാമൂഹ്യ സാഹിത്യകാരന്മാർ, ശാസ്ത്രജ്ഞർ, സാംസ്കാരിക കവികൾ, സൈദ്ധാന്തിക ദർശനികർ, രാഷ്ട്രീയക്കാർ എന്നിവർ ഭൗതിക ശക്തിയുടെ കളിപ്പാവകളാകുന്നു. പരിത്യജിക്കേണ്ട ഭൗതിക വിഷയങ്ങളിലുള്ള സ്ഥലങ്ങളിൽ അവർ ആനന്ദം കണ്ടെത്തുന്നു. ശ്രീധര സ്വാമികളുടെ അഭിപ്രായം അനുസരിച്ച് വ്യഭിചാര വേട്ടക്കാരന്റെ ആനന്ദമാണത്. വ്യഭിചാരം വേട്ടക്കാരന്റെ ആനന്ദമാണത്. എന്നാൽ മാനവ കർമ്മങ്ങളുടെ അന്തസത്ത ഗ്രഹിച്ച പരമഹംസർ ഭാഗവത് മഹാത്മ്യങ്ങൾ വിശദീകരിക്കുന്ന സാഹിത്യങ്ങൾ ആസ്വദിക്കുന്നു. അപ്പോ നമുക്ക് മനസ്സിലാക്കി തരികയാണ്, ഇന്ദ്രിയ ആസ്വാദനത്തിൽ മുഴുകിയ ആളുകൾ തന്നെയാണ് ആരും സാമൂഹ്യ സാഹിത്യകാരന്മാരും ശാസ്ത്രജ്ഞന്മാരെന്ന് പറയുന്നവരും സാംസ്കാരികരായിട്ടുള്ള കവികള്, സൈദ്ധാന്തിക ദർശനികര്, രാഷ്ട്രീയക്കാര്. ഇവരൊക്കെ എന്താണ്, ഭൗതികമായിട്ട് മാത്രം ജ്ഞാനമുള്ള, ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന വെറും സാധാരണ മനുഷ്യരാണ് അല്ലെ. അതായത് മനുഷ്യർ എന്ന് പറയാൻ പറ്റില്ല, രണ്ട് കാലുള്ള മൃഗങ്ങൾ എന്ന് വേണം അവരെ വിശേഷിപ്പിക്കാന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. കാരണം നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരെ, അവർക്ക് മനുഷ്യന്റെ ബുദ്ധിയല്ല, അവർക്ക് മൃഗത്തിന്റെ ബുദ്ധിയാണ് മനുഷ്യന്റെ രൂപവും. അപ്പോ അത്തരത്തിലുള്ള ആളുകളാണ് നമ്മൾ ഈ സമൂഹത്തിൽ കാണുന്ന ഉന്നതരായിട്ടുള്ള വ്യക്തികൾ പോലും എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ ഭഗവാന്റെ ഭക്തന്മാര് അവര് ഭഗവത് മഹാത്മ്യങ്ങൾ വിശദീകരിക്കുന്ന സാഹിത്യങ്ങളാണ് ആസ്വദിക്കുന്നത് എന്ന് പറയുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വാകി സർഗോ ജനതാഘ വിപ്ലവോ യസ്മിൻ പ്രതി ശ്ലോകമബദ്ധവത്യപി രാമാന്യനന്ദസ്യ യശോങ്കിതാനി ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവഃ. ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വാഗ്വിസർഗോ ജനതാഘ വിപ്ലവോ യസ്മിൻ പ്രതി ശ്ലോകമബദ്ധവത്യപി സാമാന്യനന്ദസ്യ യശോങ്കിതാനി യത് ഗായന്തി ഗൃണന്തി സാധവഃ. അത് പദകോശം, വിസർഗ സൃഷ്ടി, ജനത സാമാന്യ ജനങ്ങൾ, അഖ പാപങ്ങൾ, വിപ്ലവ വിപ്ലവപരമായ മാറ്റം വരുത്തുക, യസ്മിൻ ഏതിൽ, പ്രതിശ്ലോകം ഓരോ പദ്യശകലത്തിലും, അബദ്ധവതി അനിയതമായി രചിക്കപ്പെട്ടു, അപി അങ്ങനെയായിരുന്നാലും, നാമാനി അതീന്ദ്രിയ നാമങ്ങൾ തുടങ്ങിയവ, അനന്തസ്യ അനന്ത ഭഗവാന്റെ, യശഃ യശസ്, അങ്കിതാനി വിശദമായി വർണ്ണിക്കുക, യൽ എന്ത്, ശൃണ്വന്തി ശ്രവിക്കുക, ഗായന്തി ആലപിക്കുക, ഗൃണന്തി സ്വീകരിക്കുക, സാധവഃ നിഷ്കാപട്യക്കാരായ പരിശുദ്ധ വ്യക്തികൾ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. അനന്ത പരമ ഭഗവാന്റെ നാമം, യശസ്, രൂപങ്ങൾ, ലീലകൾ തുടങ്ങിയ അതീന്ദ്രിയ മഹാത്മ്യങ്ങളുടെ വിശദ വർണ്ണനകളാൽ സമ്പൂർണമായ ആ സാഹിത്യം ഒരു നവീന സൃഷ്ടിയാകുന്നു. മാത്രവുമല്ല, ഈ ലോകത്തിലെ മാർഗഭ്രംശം സംഭവിച്ച ഈശ്വര ഭക്തിയില്ലാത്ത പ്രാണങ്ങളിൽ അതീന്ദ്രിയ പദകോശങ്ങളാൽ സമൃദ്ധമായ ആ നൂതന സൃഷ്ടി വിപ്ലവകരമായ സമൂല പരിവർത്തനം നടപ്പിൽ വരുത്തി നേരായ മാർഗത്തിൽ നയിക്കുന്നു. അത്തരം അതീന്ദ്രിയ സാഹിത്യങ്ങൾ അപൂർണമായി രചിക്കപ്പെട്ടവയാണെങ്കിലും പൂർണ്ണമായും നിഷ്കാപട്യക്കാരായ പരിശുദ്ധാത്മാക്കൾ അവയെ ശ്രവിക്കുകയും ആലപിക്കുകയും സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്നു. അപ്പോ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? അനന്തപരമ ഭഗവാൻ ആരാണ്? അനന്തപരമ ഭഗവാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് അല്ലെ. ഭഗവാന്റെ നാമം, യശസ്, രൂപങ്ങൾ, ലീലകൾ ഇതൊക്കെ അതീന്ദ്രിയ മഹാത്മ്യങ്ങളുടെ വിശദ വർണ്ണനകൾ. അതായത് ഇവിടെ ശരിക്കും പറഞ്ഞാൽ അലങ്കാരികമായിട്ടാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത് ശ്രീമദ് ഭാഗവതത്തെയാണ്. ശ്രീമദ് ഭാഗവതത്തെ എങ്ങനെയാ പറയുന്നത്? അതീന്ദ്രിയ മഹാത്മ്യങ്ങളുടെ വിശദ വർണ്ണനകളാൽ സമ്പൂർണമായ ആ സാഹിത്യം അത് ശ്രീമദ് ഭാഗവതമാകുന്നു. ആ സാഹിത്യം ഒരു നവീന സൃഷ്ടിയാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ഒരു പുതിയ സൃഷ്ടിയാണ്. കാരണം എന്തുകൊണ്ടാണ്? അതുവരെ എഴുതിയ ശാസ്ത്രങ്ങളിൽ ഒന്നും തന്നെ ശ്രീല വ്യാസദേവൻ ആരെയും പ്രകീർത്തിച്ചിട്ടില്ല, ഭഗവാനെ പ്രകീർത്തിച്ചിട്ടില്ല. അതിനുശേഷമാണ് ശ്രീമദ് ഭാഗവതം രചിക്കുകയുണ്ടായത്. ആ ശ്രീമദ് ഭാഗവതത്തില് ഭഗവാന്റെ നാമങ്ങള്, ഭഗവാന്റെ യശസ്, ഭഗവാന്റെ രൂപങ്ങള്, ഭഗവാന്റെ ഒരുപാട് അവതാരങ്ങളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ പഠിച്ചു ഇല്ലേ? ഭഗവാന്റെ രൂപങ്ങള്, ലീലകള്, ഇനി വരും അധ്യായങ്ങളിൽ ഭഗവാന്റെ ലീലകളൊക്കെ ഉണ്ട് അല്ലെ. അപ്പൊ അത്തരത്തിലുള്ള അതീന്ദ്രിയ മഹാത്മ്യങ്ങളുടെ വിശദമായ വർണ്ണനയാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. അത്തരത്തിലുള്ള ശ്രീമദ് ഭാഗവതം എന്താണ് സഹായിക്കുന്നത്?
മാത്രമല്ല ഈ ലോകത്തിലെ മാർഗഭ്രംശം സംഭവിച്ച ഈശ്വര ഭക്തിയില്ലാത്ത പ്രാണങ്ങളിൽ, അതായത് ഈ ലോകത്തിലെ നമ്മളെ പോലെയുള്ള ശരീരബോധത്തിൽ ജീവിക്കുന്ന വ്യക്തികള്, നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക്, ഈശ്വരഭക്തി ഇല്ലാത്ത വ്യക്തികൾക്ക് അതീന്ദ്രിയ പദകോശങ്ങളാൽ സമൃദ്ധമായ ആ നൂതന സൃഷ്ടി, അതായത് ഭഗവാനെ പ്രകീർത്തിക്കുന്ന ആ ഒരു സൃഷ്ടി വിപ്ലവകരമായ സമൂല പരിവർത്തനം നടപ്പിൽ വരുത്തി നേരായ മാർഗത്തിൽ നയിക്കുന്നു. അപ്പോ അങ്ങനെയുള്ള നമ്മളെ പോലെയുള്ള സാധാരണക്കാരിൽ അത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു, എന്നിട്ട് നമ്മളെ നേരായ മാർഗത്തിലേക്ക് നയിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ശ്രീമദ് ഭാഗവതം ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രം, ഭഗവാന്റെ യശസ്, നാമം, രൂപങ്ങൾ, ലീലകൾ ഇങ്ങനെയൊക്കെ അടങ്ങിയിട്ടുള്ള ഈ ശാസ്ത്രം പഠിച്ചത് കൊണ്ട് തന്നെ ഈ ഭൗതികമായ മാലിന്യങ്ങളിൽ ജീവിക്കുന്ന നമ്മളെ പോലെയുള്ള സാധാരണ വ്യക്തികളെ അത് നമ്മുടെ തെറ്റായ വഴിയിൽ നിന്ന് നമ്മളെ തിരുത്തി ശരിയായ മാർഗത്തിലേക്ക് നയിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അത്തരം അതീന്ദ്രിയ സാഹിത്യങ്ങൾ അപൂർണമായി രചിക്കപ്പെട്ടവയാണെങ്കിലും പൂർണ്ണമായും നിഷ്കാപട്യക്കാരായ പരിശുദ്ധാത്മാക്കൾ അവയെ ശ്രവിക്കുകയും ആലപിക്കുകയും സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്നു. അപ്പോ ഈ സാഹിത്യം ശ്രീമദ് ഭാഗവതം അത് അപൂർണമാണെന്ന് തോന്നപ്പെട്ടാലും, അതായത് അപൂർണമായി രചിക്കപ്പെട്ടവയാണെന്ന് തോന്നിയാൽ പോലും നിഷ്കാപട്യക്കാരായ, അതായത് കാപട്യം ഒട്ടുമേ ഇല്ലാത്ത പരിശുദ്ധാത്മാക്കൾ അവയെ ശ്രവിക്കുകയും ആലപിക്കുകയും സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതിന്റെ ആ സാഹിത്യത്തിന്റെ, അതായത് നമ്മൾക്ക് ഈ ശ്രീമദ് ഭാഗവതത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല് അത് ഓരോരോ പോർഷൻ ആയിട്ടാണ്, എല്ലാം ഇങ്ങനെ കണ്ടിന്യൂവേഷൻ ആയിട്ടല്ല വരുന്നത്. അപ്പൊ അതിലെന്തെങ്കിലും അപൂർണത നമുക്ക് തോന്നിയാൽ പോലും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ അവയെ സ്വീകരിച്ച് അംഗീകരിക്കുന്നു, ശ്രവിക്കുന്നു, ആലപിക്കുന്നു. അങ്ങനെ അംഗീകരിച്ച ഒരു ശാസ്ത്രമാണ് ശ്രീമദ് ഭാഗവതം എന്നിവിടെ പറയുന്നു. ഭാഗവതമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. അത്യന്തം മോശപ്പെട്ടതിൽ നിന്നും ശ്രേഷ്ഠമായതിനെ പടിപടിയായി അഭിവൃദ്ധിപ്പെടുത്തുക മഹാചിന്തകരുടെ യോഗ്യതയാകുന്നു. വിവേകമതികൾ വിഷസംഭരണിയിൽ നിന്ന് അമൃതത്തെ വീണ്ടെടുക്കുകയും അശുദ്ധമായ സ്ഥലത്തു നിന്നും ശേഖരിച്ച കാഞ്ചനത്തെ അംഗീകരിക്കുകയും അപ്രസിദ്ധമായ കുടുംബത്തിൽ നിന്നുള്ള സദ്ഗുണ സമ്പന്നരും യോഗ്യരുമായവരെ പത്നിയായി സ്വീകരിക്കുകയും തൊട്ടുകൂടാത്തവയും തീണ്ടിക്കൂടാത്തവയുമായ ജാതികളിൽ നിന്നുള്ള അധ്യാപകൻ അഥവാ വ്യക്തിയിൽ നിന്നും ഉചിതങ്ങളായ ശിക്ഷണങ്ങൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് തറപ്പിച്ച് പ്രസ്താവിക്കപ്പെടുന്നു. സർവ്വ ഇടങ്ങളിലുമുള്ള സകലമാന ജനങ്ങൾക്കുമുള്ള നീതിശാസ്ത്രപരമായ ചില നിർദ്ദേശങ്ങളാണിവ. ഇതിന് അപവാദമായ ഒന്നും തന്നെയില്ല. എന്നാൽ ഒരു ദിവ്യൻ സാമാന്യ വ്യക്തിയുടെ തലത്തിൽ നിന്നും അത്യന്തം ഉന്നത തലത്തിലാകുന്നു. പരമഭഗവാന്റെ ദിവ്യമായ നാമങ്ങളെയും കീർത്തികളെയും വ്യാപിപ്പിക്കുന്നതിനാൽ അദ്ദേഹം പരമ ദിവ്യോത്തമ പുരുഷനായ അത്യുന്നത ഭഗവാനെ മഹാത്മ്യപ്പെടുത്തുന്നതിൽ സദാ ലീനമായിരിക്കുന്നു. പ്രകാരം ലോകത്തിന്റെ ദുഷിച്ച അന്തരീക്ഷം പവിത്രമാകുന്നു. അനന്തരം അതീന്ദ്രിയ സാഹിത്യങ്ങളായ ശ്രീമദ് ഭാഗവതം പോലുള്ളവ പ്രചരിക്കുന്നതിന്റെ ഫലമായി ജനങ്ങൾ അവരുടെ നടപടികളിൽ സുബുദ്ധിയുള്ളവരായി തീരുന്നു. ഇവിടെ എന്താ പറയുന്നത്, കുറച്ച് എന്താ പറയാ, വലിയ ഒരു സെന്റൻസ് ഒക്കെ ആയിട്ടാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. അത്യന്തം മോശപ്പെട്ടതിൽ നിന്നും ശ്രേഷ്ഠമായതിനെ പടിപടിയായി അഭിവൃദ്ധിപ്പെടുത്തുക, അതായത് വളരെ മോശപ്പെട്ടതായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നും ശ്രേഷ്ഠമായിട്ടുള്ളതിനെ പടിപടിയായി അഭിവൃദ്ധിപ്പെടുത്തുക മഹാചിന്തകന്മാരുടെ യോഗ്യതയാകുന്നു. അത്തരത്തിലുള്ള മഹാചിന്തകന്മാർക്ക് മാത്രമേ ശ്രേഷ്ഠമായ ഒന്നിനെ ഏത് സാഹചര്യത്തിലും, ഏത് മോശപ്പെട്ട സാഹചര്യത്തിലാണെങ്കിലും അതിനെ ഉയർത്താൻ, അഭിവൃദ്ധിപ്പെടുത്താൻ സാധിക്കുള്ളൂ. അത് അത്തരത്തിലുള്ള മഹാചിന്തകരുടെ യോഗ്യതയാകുന്നു എന്ന് പറയുന്നു. വിവേകമതികൾ വിഷസംഭരണിയിൽ നിന്ന് അമൃതത്തെ വീണ്ടെടുക്കുകയും, കുറെ കമ്പാരിസൺ ആണ് ഇവിടെ പറയുന്നത്. അതായത് വിഷം നിറച്ചിട്ടുള്ള ഒരു സംഭരണിയിൽ നിന്ന് അമൃതത്തെ വേർതിരിച്ചെടുക്കുന്നത് ആരാണ്? വിവേകമതികൾ, അതായത് ശരിയായ ബുദ്ധിയുള്ളവർ അല്ലെ. അശുദ്ധമായ സ്ഥലത്ത് നിന്നും ശേഖരിച്ച കാഞ്ചനം, സ്വർണത്തെ അംഗീകരിക്കുന്നു അല്ലെ. സ്ഥലം അശുദ്ധമാണെങ്കിലും സ്വർണം എന്താണ്, അത് വളരെ പവിത്രമായിട്ടുള്ളതാണ്. അപ്പൊ അതിനെ ശേഖരിച്ച് അംഗീകരിക്കുന്നു. അതുപോലെ അപ്രസിദ്ധമായ കുടുംബങ്ങളിൽ നിന്ന് സദ്ഗുണ സമ്പന്നരും യോഗ്യരുമായവരെ പത്നിയായി സ്വീകരിക്കുന്നു. അതായത് ചീത്ത കുടുംബങ്ങളിലാണെങ്കിലും സദ്ഗുണ സമ്പന്നരായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അവരെ പത്നിയായിട്ട് സ്വീകരിക്കാം. അതുപോലെ തൊട്ടുകൂടാത്തവയും തീണ്ടിക്കൂടാത്തവയുമായ ജാതികളിൽ നിന്നുള്ള അധ്യാപകൻ, അതായത് നമ്മള് ജാതി ഇത് കുലം അല്ലെങ്കിൽ ഇത് നോക്കിയിട്ടാണ് പലരും എന്താണ് ബ്രാഹ്മണൻ എന്നൊക്കെ പറയുന്നത് അല്ലെ. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്, ഏത് ജാതിയിൽ ഏത് കുലത്തിൽ ജനിച്ചോട്ടെ ആ വ്യക്തി എന്താണ് യഥാർത്ഥത്തിലൊരു അധ്യാപകനാകാനുള്ള യോഗ്യതയുള്ള ആളാണെങ്കിൽ അവരെ ഗുരുവായി സ്വീകരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ സർവ്വ ഇടങ്ങളിലുമുള്ള സകലമാന ജനങ്ങൾക്കുമുള്ള നീതിശാസ്ത്രപരമായ ചില നിർദ്ദേശങ്ങൾ. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും ഉള്ള നീതി നിർദ്ദേശങ്ങളാണ്. ഇതിന് അപവാദമായി ഒന്നും തന്നെയില്ല. എന്നാൽ ഒരു ദിവ്യൻ സാമാന്യ വ്യക്തിയുടെ തലത്തിൽ നിന്നും അത്യന്തം ഉന്നത തലത്തിലാകുന്നു. അപ്പൊ ഒരു ദിവ്യനായിട്ടുള്ള, അതായത് ഭഗവാന്റെ ഭക്തൻ, ഉത്തമ ഭക്തനായിട്ടുള്ള ഒരു വ്യക്തി എല്ലാത്തിൽ നിന്നും ഉന്നതനാകുന്നു. പരമഭഗവാന്റെ ദിവ്യമായ നാമങ്ങളെയും കീർത്തികളെയും വ്യാപിപ്പിക്കുന്നതിനാൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ അത്യുന്നത ഭഗവാനെ മഹാത്മ്യപ്പെടുത്തുന്നതിൽ സദാ ലീനനായിരിക്കുന്നു. അതായത്
ആ വ്യക്തി ഭഗവാന്റെ ഭക്തൻ എന്താണ് ചെയ്യുന്നത്? അയാൾ ഏത് കുലത്തിൽ ജനിച്ചോട്ടെ, ഏത് ജാതിയിൽ ജനിച്ചോട്ടെ, പക്ഷെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഭഗവാനെ പ്രകീർത്തിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാന്റെ കീർത്തികളും യശസ്സുകളും ഒക്കെ എല്ലാവരിലും എത്തിക്കുന്ന ആളാണെങ്കിൽ ആ വ്യക്തി എന്താണ്? ഉന്നതനായ വ്യക്തിയാണ് എന്ന് പറയുന്നത്. അദ്ദേഹം ഭഗവാനെ മഹാത്മ്യപ്പെടുത്തുന്നതിൽ ഓൾവേസ് എൻഗേജ്ഡ് ആണ്, അല്ലെ? എല്ലാ സമയത്തും ഭഗവാനെ മഹാത്മ്യപ്പെടുത്തുന്നതിന് എൻഗേജ് ചെയ്തിരിക്കുന്ന വ്യക്തിയാണ്. അപ്രകാരം ലോകത്തിന്റെ ദുഷിച്ച അന്തരീക്ഷം പവിത്രമാകുന്നു. അനന്തരം അതീന്ദ്ര സാഹിത്യങ്ങളായ ശ്രീമദ് ഭാഗവതം പോലുള്ളവ പ്രചരിക്കുന്നതിന്റെ ഫലമായി ജനങ്ങൾ അവരുടെ നടപടികളിൽ സുബുദ്ധിയുള്ളവരായി തീരുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ ഈ സവിശേഷ പദ്യശകലത്തിന്റെ ഈ പ്രത്യേക വ്യാഖ്യാനം തയ്യാറാക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരു പ്രതിസന്ധി ഉണ്ടായി. ഇവിടെ ശ്രീല പ്രഭുപാദർ സ്വന്തം എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. സൈനിക മനോഭാവ ആവേശത്തോടെ നമ്മുടെ അയൽ മിത്രമായ ചൈന ഭാരതത്തെ ആക്രമിച്ചു. രാഷ്ട്രീയ മേഖലയിൽ നമുക്ക് പ്രായോഗികമായി യാതൊരു താല്പര്യവുമില്ല എങ്കിലും പണ്ടും ഭാരതവും ചൈനയും നിലനിന്നിരുന്നു എങ്കിലും ഇരു രാജ്യങ്ങളിലും നൂറ്റാണ്ടുകളായി യാതൊരു വിദ്വേഷവും കൂടാതെ സമാധാനപരമായി കഴിഞ്ഞു പോന്നിരുന്നു. അതിന്റെ മുഖ്യ കാരണം എന്തെന്നാൽ ആ കാലഘട്ടങ്ങളിൽ അവർ ഈശ്വര അവബോധമുള്ള അന്തരീക്ഷത്തിൽ ജീവിച്ചിരുന്നു. ഓരോ രാജ്യവും അഖില ഭുവനത്തിങ്കലും ഈശ്വര ഭയമുള്ളവരും ശുദ്ധഹൃദയരും സൗമ്യ ജീവിതം നയിക്കുന്നവരുമായിരുന്നു. മാത്രവുമല്ല, രാഷ്ട്രീയ നയം എന്ന ആശയം തന്നെ ഇല്ലായിരുന്നു. ജനവാസ യോഗ്യമല്ലാത്ത ആ ഭൂമിക്ക് വേണ്ടി ഇരു രാജ്യങ്ങളും, ഇന്ത്യയും ചൈനയും, തമ്മിൽ ശണ്ട കൂടേണ്ട യാതൊരു കാരണവും ഉണ്ടായിരുന്നില്ല. എന്നാൽ മുമ്പ് പ്രസ്താവിച്ച കലിയുഗ പ്രഭാവത്താൽ അല്പം മാത്രമായ പ്രകോപനത്താൽ സദാ കലഹത്തിന് അവസരമുണ്ടാകുന്നു. എന്നാൽ ഈ യുഗത്തിലെ ദുഷിച്ച അന്തരീക്ഷത്തിൽ പരമപുരുഷനായ പരമഭഗവാന്റെ നാമത്തെയും യശസ്സിനെയും പ്രകീർത്തിക്കുന്നത് നിർത്തലാക്കാൻ ഒരു വിഭാഗം ജനങ്ങളുടെ ക്രമനിബദ്ധമായ പ്രചാരണ സമിതി തന്നെ ഉണ്ട്. ആകയാൽ അഖില ഭുവനവും ശ്രീമദ് ഭാഗവത സന്ദേശങ്ങളെ പ്രചരിപ്പിക്കേണ്ടത് ഒരു മഹത്തായ ആവശ്യം തന്നെയാണ്. അപ്പൊ ഇവിടെ ശ്രീ പ്രഭുപാദരുടെ ഒരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഇത് എഴുതുന്ന സമയത്ത് ഇന്ത്യ ചൈന വാർ, അല്ലെ, ഒരു യുദ്ധം നടക്കുകയുണ്ടായി. എന്തിനു വേണ്ടിയാണ് നടന്നത്? ഒരു ജനങ്ങൾക്കോ അല്ലെങ്കിൽ ഒരു കൃഷിക്കോ ഒന്നിനും ഉപയോഗിക്കേണ്ടാത്ത, അതായത് തരിശു ഭൂമിയിൽ ഉപയോഗം ഇല്ലാത്ത ഭൂമിക്ക് വേണ്ടിയാണ് അവര് അടിയുണ്ടാക്കിയത് എന്നാണ് പറയുന്നത്. പക്ഷെ അതിനു മുമ്പ് വരെ അത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം രണ്ടു കൂട്ടരും ഭഗവത് ഭക്തിയിൽ എൻഗേജ് ചെയ്യുന്ന ആളുകളായിരുന്നു ആ സമയത്തൊക്കെ. അതായത് ആദ്യ കാലങ്ങളിലൊന്നും ഇങ്ങനെയുള്ള കലഹങ്ങൾ ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. കലിയുഗത്തിന്റെ ഈ പ്രഭാവം കാരണമാണ് അറിയാതെ തന്നെ ഈ കലഹം വരുന്നത്, അല്ലെ? ഒന്നും നമുക്ക് ആവശ്യം ഉണ്ടായിട്ടില്ല, വെറുതെ കലഹം ഉണ്ടാക്കുന്നതാണ് ഈ കാലകാലത്തിന്റെ ഒരു പ്രത്യേകത തന്നെയാണത്. അപ്പൊ ആ കലിയുടെ പ്രഭാവം കൊണ്ടാണ് അത്തരത്തിലുള്ള യുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ഒരു സിറ്റുവേഷനിൽ ഭഗവാന്റെ നാമം പ്രകീർത്തിക്കേണ്ടത്, നമ്മൾ എല്ലായിടത്തും എത്തിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. സ്പൃഹണീയമായ സമാധാനം ലോകത്തിൽ നിലവിൽ വരുത്താനും സർവ പരമശ്രേഷ്ഠമായ നന്മ പ്രചരിപ്പിക്കാനുമായി ശ്രീമദ് ഭാഗവതത്തിന്റെ അതീന്ദ്രിയ സന്ദേശങ്ങളെ ലോകം മുഴുവൻ വിസ്തരിക്കേണ്ടത് ഓരോ ഭാരതീയന്റെയും കർത്തവ്യമാകുന്നു. ഈ ഉത്തരവാദിത്വ കർമ്മം തിരസ്കരിച്ചുകൊണ്ട് കർത്തവ്യം നിർവഹിക്കുന്നതിൽ ഭാരതം പരാജയപ്പെടുകയാൽ ലോകം മുഴുവൻ പ്രക്ഷുബ്ധമായിരിക്കുകയും വളരെയധികം കലഹങ്ങൾ ഉണ്ടാവുകയും അപ്രകാരം നിരവധി വിപത്തുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഭൂലോകത്തിലെ പ്രമുഖ വ്യക്തികളാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ അതീന്ദ്രിയ സന്ദേശം സ്വീകരിക്കപ്പെടുന്ന പക്ഷം നിശ്ചയമായും തദനുസരണമായ ഹൃദയ പരിണാമം സംഭവിക്കുകയും അനന്തരം സ്വാഭാവികമായി തന്നെ സാധാരണ ജനങ്ങൾ അവയെ അനുവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോ ശ്രീല പ്രഭുപാദർ നമ്മളോട് പറയാണ്, നമ്മുടെ ഉത്തരവാദിത്വം, അതായത് ഓരോ ഭാരതീയന്റെയും ഉത്തരവാദിത്വമാണ് അല്ലെങ്കിൽ ഡ്യൂട്ടിയാണ് എന്ത്? ഈ ഭഗവാനെ കുറിച്ചുള്ള ഈ യശസ്, കീർത്തി, ഭഗവാനെ കുറിച്ചുള്ള കഥകളൊക്കെ ലോകം മുഴുവൻ പ്രചരിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ അത് ഇല്ലാതിരിക്കുന്നത് കൊണ്ടാണ്, അതായത് ഭഗവാനെ കുറിച്ച് നമ്മൾ പ്രചരിപ്പിക്കാത്തത് കൊണ്ടാണ് ഈ ലോകം മുഴുവൻ ഇതുപോലെയുള്ള കലഹങ്ങളും യുദ്ധങ്ങളും ഒക്കെ ഉണ്ടാവുന്നത് എന്നാണ് പറയുന്നത്. ഇങ്ങനെ എല്ലാവരും ശ്രീമദ് ഭാഗവതത്തിന്റെ അതീന്ദ്രിയ സന്ദേശം സ്വീകരിക്കുന്ന പക്ഷം നിശ്ചയമായും തദനുസരണമായ ഹൃദയ പരിണാമം സംഭവിക്കുകയും, അപ്പോ നമ്മൾ നേരത്തെ ഒരു ശ്ലോകത്തിൽ പഠിച്ചു, ഓർക്കുന്നുണ്ടോ ആരെങ്കിലും? അത് ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളും മറന്നുപോയി ഞാൻ ആ ശ്ലോകം ഒക്കെ കേൾക്കുമ്പോ എന്താണ്? ഹൃദ്യന്തസ്തോഹി അഭദ്രാണി വിദുനോദി സുഹൃത് സദാ എന്ന് പറഞ്ഞൊരു ശ്ലോകം ഉണ്ട്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലുള്ള എല്ലാ അതായത് എല്ലാ വേണ്ടാത്ത മാലിന്യങ്ങളും ഒഴിഞ്ഞു പോകും എന്ന് നമ്മൾ നേരത്തെ ഒരു ശ്ലോകത്തിൽ പഠിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ശ്രീമദ് ഭാഗവത സന്ദേശം സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയായിട്ട് ഹൃദയ പരിണാമം സംഭവിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അനന്തരം സ്വാഭാവികമായി തന്നെ സാധാരണ ജനങ്ങൾ അവയെ അനുവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോ
സ്വാഭാവികമായിട്ട് തന്നെ സാധാരണക്കാർക്ക് ഇത്തരത്തിലുള്ള, അതായത് അവരുടെ ഹൃദയ മാലിന്യം ഇല്ലാതെ ആയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? സ്വാഭാവികമായിട്ട് അവർക്ക് നല്ല വ്യക്തികളായി മാറാൻ സാധിക്കും അല്ലെ? സാമാന്യ ജനങ്ങൾ അധിക പക്ഷവും ആധുനിക ജനനേതാക്കളുടെ കയ്യിലെ ഉപകരണങ്ങളാണ്. ആകയാൽ നേതാക്കളുടെ ഹൃദയത്തിൽ മാത്രം പരിവർത്തനം സംഭവിച്ചാൽ നിശ്ചയമായും വിശ്വ അന്തരീക്ഷത്തിൽ സ്ഥൂല മാറ്റം സംഭവിക്കും. സാമാന്യ ജനങ്ങളിലെ ഈശ്വര അവബോധത്തെ പുനരുദ്ധീകരിക്കുകയും അപ്രകാരം നിരവധി പ്രയാസങ്ങളാൽ പരിസേവിതമായ വിശ്വ അന്തരീക്ഷത്തെ ആത്മീയമാക്കുകയും ചെയ്യുന്ന അതീന്ദ്രിയ സന്ദേശങ്ങളെ വഹിക്കുന്ന ആ മഹത് സാഹിത്യത്തെ അവതരിപ്പിക്കാനുള്ള നമ്മുടെ സത്യസന്ധവും യഥാർത്ഥവുമായ ഉദ്യമമാണിത്. ഇപ്പോ ഇവിടെ പറയുന്നു പൊളിറ്റീഷ്യൻസ്, അവർക്ക് എല്ലാവരെയും സ്വാധീനിക്കാനുള്ള കഴിവുണ്ട് അല്ലെ? അവരിൽ ഒരു പരിണാമം സംഭവിക്കുകയാണെങ്കിൽ, അത്തരത്തിലുള്ള ആളുകൾ ശ്രീമദ് ഭാഗവതം സ്വീകരിച്ച് അംഗീകരിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലായിടത്തും എല്ലാ വ്യക്തികളെയും സ്വാധീനിക്കാൻ അവർക്ക് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. വിദേശ ഭാഷയിൽ ഈ വിഷയത്തെ അവതരിപ്പിച്ചിരിക്കുന്നതിൽ നിശ്ചയമായും അപര്യാപ്തതകൾ ഉണ്ടെന്ന് മാത്രമല്ല, ഉചിതമായി അവതരിപ്പിക്കുന്നതിനുള്ള നമ്മുടെ ആത്മാർത്ഥമായ ഉദ്യമത്തിൽ നിരവധി സാഹിത്യ സംബന്ധ വൈരുദ്ധ്യങ്ങളും ഉണ്ട്. അങ്ങനെ നിരവധി തെറ്റുകുറ്റങ്ങളും ന്യൂനതകളും ഇതിനുണ്ടെങ്കിൽ തന്നെയും ശ്രദ്ധാവിഷയത്തിന്റെ ഗൗരവത്തെ പ്രാമുഖ്യത്തിലെടുത്ത് ഇത് സർവശക്തനായ ഭഗവാനെ മഹാത്മ്യപ്പെടുത്തുന്നതിനുള്ള ആത്മാർത്ഥമായ ഉദ്യമമാകിയ സമൂഹ നേതാക്കൾ നിരവധി വൈകല്യങ്ങളുള്ള ഈ ആത്മാർത്ഥ യത്നത്തെ യഥാർത്ഥമായ പ്രാധാന്യവും പ്രാമുഖ്യവും നൽകി പ്രശാന്തമായി സ്വീകരിച്ച് അംഗീകരിക്കുന്നു. അപ്പോ ഇങ്ങനെയുള്ള ഈ ഒരു അതീന്ദ്രിയമായ സാഹിത്യം ഇത് എഴുതി കൊണ്ടുവന്നതില് ഇംഗ്ലീഷിലേക്കാണ് ശ്രീല പ്രഭുപാദർ ആദ്യം തന്നെ തർജ്ജിമ ചെയ്തത് അല്ലെ? ഇതിന് ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവാം, കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ആ അതീന്ദ്രിയ ശ്രദ്ധാവിഷയത്തിന്റെ ഗൗരവത്തെ പ്രാമുഖ്യത്തിലെടുത്ത്, അപ്പൊ എന്താണ് ഇതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ ഒരു ശാസ്ത്രത്തെ സ്വീകരിച്ച് അംഗീകരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഭവനം അഗ്നിക്കിരയാകുമ്പോൾ ഭവനവാസികൾ പുറത്തേക്ക് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്യുകയും വിദേശികളായിരുന്നാലും അയൽവാസികളായ അവരിൽ നിന്നുള്ള സഹായത്തിനായി ഭാഷ അറിയില്ലെങ്കിലും സഹായ അഭ്യർത്ഥന നടത്താൻ കഴിയുകയും അഗ്നിബാധയാൽ പരിഭ്രാന്തരായ അവരുടെ ആവശ്യം വിദേശികളുടെ അതേ ഭാഷയിൽ ആശയം പ്രകടിപ്പിച്ചില്ലെങ്കിലും ഉടനടി മനസ്സിലാക്കാൻ അവർക്ക് കഴിയുകയും ചെയ്യുന്നു. ഇത് ആത്മീയ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രായോഗിക ശാസ്ത്രമാകിയാൽ ഭാഷയിലല്ല അർത്ഥപ്രാപ്തിയിലാവണം താല്പര്യം. ഭുവനത്തിലെ ജനങ്ങൾ ഈ മഹത് സാഹിത്യത്തെ പ്രവിധികളെ ഗ്രഹിച്ചാൽ തീർച്ചയായും കൃതാർത്ഥരാകും. ഇവിടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ആണ് ശ്രീല പ്രഭുപാദർ പറയുന്നത്. അപ്പോ നമ്മൾ വീട് അഗ്നിക്ക് ഇരയായിക്കൊണ്ട്, അതായത് തീ പിടിച്ചിരിക്കുകയാണ് വീടിന്. അപ്പൊ ചുറ്റിലും ഉള്ളത് നമുക്ക് അറിയാത്ത ഭാഷയിലുള്ളവരാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും? വളരെ ആംഗ്യമൊക്കെ കാണിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ തീ പിടിച്ച് ഒന്ന് കെടുത്താൻ സഹായിക്കണം എന്ന് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും അല്ലെ? അവിടെ നമുക്ക് ഭാഷ ഒരു പ്രശ്നമാവില്ല. അതുപോലെ നമ്മുടെ ഈ ഒരു ഭാഗവത ശാസ്ത്രം, അതായത് അതിന്റെ യഥാർത്ഥ ഉദ്ദേശ്യം മനസ്സിലാക്കിക്കൊണ്ട് അതിന് എന്തെങ്കിലും കുറ്റവും കുറവുകളും ഉണ്ടെങ്കിൽ പോലും അതിന്റെ യഥാർത്ഥ ഉദ്ദേശ്യം ഭഗവാനെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്. ഭഗവാനെ മഹത്വപ്പെടുത്തുന്ന ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അത് സ്വീകരിച്ച് അംഗീകരിക്കണം എന്നാണ് പറയുന്നത്. ഈ മഹത് സാഹിത്യത്തിന്റെ പ്രവിധികളെ ഗ്രഹിച്ചാൽ തീർച്ചയായും കൃതാർത്ഥരാകും എന്നാണ് ഇവിടെ പറയുന്നത്. സർവ്വസാമാന്യ ജനങ്ങളുടെയും അസംഖ്യം ഭൗതിക പ്രവർത്തനങ്ങളാൽ ഭുവനം സമ്പൂർണമാകയാൽ അല്പമാത്ര പ്രകോപനത്താൽ ഒരു വ്യക്തി അഥവാ ഒരു രാഷ്ട്രം മറ്റൊരു വ്യക്തിയെ അഥവാ രാഷ്ട്രത്തെ ആക്രമിക്കുന്നതിൽ യാതൊരു അതിശയവുമില്ല. കലിയുഗത്തിന്റെ നിയമമാണിത്. നേരത്തെ എല്ലാവിധ അഴിമതികളാലും ദുഷിച്ചിരിക്കുന്നു. ഇന്ദ്രിയ സംതൃപ്തിക്ക് ഉതകുന്ന ഭൗതിക ആശയങ്ങളാൽ സമ്പൂർണമായ നിരവധി അനാവശ്യ സാഹിത്യങ്ങൾ ഇവിടെയുണ്ട്. അശ്ലീലവും ആഭാസകരവുമായ സാഹിത്യങ്ങളെ കണ്ടെത്താനും നിയന്ത്രിക്കാനും നിരോധിക്കാനും സംസ്ഥാനങ്ങളാൽ നിയുക്തരായ സംഘങ്ങൾ നിരവധി രാജ്യങ്ങളിലുണ്ട്. സർക്കാരിനോ ഉത്തരവാദിത്തമുള്ള പൊതുജന നേതാക്കൾക്കോ അഭിത അശ്ലീല സാഹിത്യങ്ങൾ ആവശ്യമില്ല. എന്നിരുന്നാലും ജനങ്ങൾ അവ വായിക്കാൻ ആഗ്രഹിക്കുന്നു. അതൊരു പ്രകൃതി അനുസരണമായ വാസനയാണ്. അവരുടെ മനസ്സ് ദുഷിച്ചതാകയാൽ അവർ അത്തരം അശ്ലീല സാഹിത്യങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത്തരം പരിതസ്ഥിതിയിൽ ശ്രീമദ് ഭാഗവതം പോലുള്ള അതീന്ദ്രിയ സാഹിത്യങ്ങൾ സാമാന്യ ജനങ്ങളുടെ ദുഷിച്ച മനസ്സിന്റെ പ്രവർത്തനങ്ങളെ ന്യൂനീകരിക്കുന്നു. മാത്രമല്ല ചില ശ്രദ്ധാവിഷയം സംബന്ധിക്കുന്ന സാഹിത്യ പാരായണത്തിന് ശേഷം അവരുടെ അതിയായ ആഗ്രഹത്തിന് ഭക്ഷണവും പ്രദാനം ചെയ്യുന്നു. ആരംഭത്തിൽ അവർക്കിത് ഇഷ്ടപ്പെടുകയില്ല. എന്തെന്നാൽ മഞ്ഞപ്പിത്തം ബാധിച്ച ഒരാൾക്ക് കൽക്കണ്ടത്തോട് വൈമനസ്യം ഉണ്ടാകുന്നു. എന്നാൽ മഞ്ഞപ്പിത്തത്തിന് ഉത്തമ പ്രതിവിധി കൽക്കണ്ടമാണെന്ന് നാം അറിയണം. അതേപോലെ മഞ്ഞപ്പിത്ത സദൃശമായ ഇന്ദ്രിയ പൂരണാവസ്ഥയ്ക്ക് കൽക്കണ്ടം പോലെ പ്രവർത്തിക്കുന്ന ഭഗവത്ഗീത ഭാഗവത പാരായണത്തെ പ്രചാരത്തിലാക്കാൻ ക്രമനിബദ്ധമായ പ്രചാരണ സംഘങ്ങൾ ഉണ്ടാകാൻ അനുവദിക്കണം.
അപ്പോൾ എപ്പോൾ ജനങ്ങൾക്ക് ഈ സാഹിത്യത്തോട് അഭിരുചി ഉണ്ടാകുന്നോ അപ്പോൾ സമൂഹത്തിൽ വിഷം വിളമ്പുന്ന മറ്റു സാഹിത്യങ്ങൾ താനേ ഇല്ലാതാകും. അപ്പോൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ സമൂഹത്തില് വളരെ മോശം ദുഷിച്ചിട്ടുള്ള ഒരുപാട് ശാസ്ത്രങ്ങൾ അവൈലബിൾ ആണ്. എന്താണ് അശ്ലീലമായ ശാസ്ത്രങ്ങളും അതുപോലെയുള്ള, അതായത് നമ്മളെ നശിപ്പിക്കുന്ന ശാസ്ത്രങ്ങളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അത്തരത്തിലുള്ള ശാസ്ത്രങ്ങളിൽ ആർക്ക് താല്പര്യമുണ്ടെന്ന് പറയുന്നു? സാധാരണ ജനങ്ങൾക്ക് അതൊക്കെ വായിക്കാൻ വളരെ ഇഷ്ടമാണ്. പക്ഷെ ശ്രീമദ് ഭാഗവതം പോലെയുള്ള അതീന്ദ്രിയ സാഹിത്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചു കഴിഞ്ഞാല് നമ്മളിലെ ആ മാലിന്യങ്ങൾ ഇല്ലാതെയാക്കാനുള്ള കഴിവും കൂടി എന്തിനുണ്ട്? ശ്രീമദ് ഭാഗവതത്തിനുണ്ട് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ആ മാലിന്യം മുക്തമായി കഴിഞ്ഞാൽ നമുക്ക് ഇതിനോട് ഒരു രുചി വരും. അത് ഏതുപോലെയാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്? നമ്മളെ മഞ്ഞപ്പിത്തം ബാധിച്ച ഒരാൾക്ക് കൽക്കണ്ടമാണ് മരുന്ന്. പക്ഷെ ആ വ്യക്തിയുടെ രുചി എന്ന് പറയുന്ന കൽക്കണ്ടത്തിന്റെ മധുരം നുണയാൻ അല്ലെങ്കിൽ മധുരം കയ്പായിട്ടാണ് ഫീൽ ചെയ്യുക. അപ്പൊ ആ മഞ്ഞപ്പിത്തം ബാധിച്ച വ്യക്തിക്ക് കൽക്കണ്ടത്തിന്റെ രുചി, മധുരമുള്ള കൽക്കണ്ടത്തിന്റെ രുചി കയ്പായിട്ട് ഫീൽ ചെയ്യും. അപ്പൊ അവരെന്ത് ചെയ്യണം? ആ മരുന്നാണ്, മെഡിസിൻ ആകുമ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കണം. ആ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് പറ്റും? ഈ മഞ്ഞപ്പിത്തം എന്ന അസുഖം മാറുകയും ചെയ്യും, കൽക്കണ്ടം മധുരമായിട്ട് മനസ്സിലാക്കാൻ അനുഭവപ്പെടുകയും ചെയ്യും. അതാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ശ്രീമദ് ഭാഗവതം വായിച്ചു തുടങ്ങിയാൽ, അതിലേക്ക് ശ്രദ്ധ തിരിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സാഹിത്യങ്ങളിലേക്കുള്ള നമ്മുടെ ആഗ്രഹം അല്ലെങ്കിൽ ശ്രദ്ധ തനിയെ ഇല്ലാതെയാകും എന്നാണ് പറയുന്നത്. ആകയാൽ ശ്രീ നാരദനാൽ നിർദ്ദേശിക്കപ്പെട്ട ശ്രീമദ് ഭാഗവതത്തെ ഞങ്ങളുടെ അവതരണ രീതിയിലെ ന്യൂനതകൾ കണക്കാക്കാതെ മാനവ സമൂഹത്തിലെ എല്ലാവരും സ്വാഗതം ചെയ്യണം. ഇപ്പോ ശ്രീമദ് നാരദനാലാണ് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് ശ്രീ വ്യാസദേവന് ഭാഗവതം രചിക്കാനായിട്ട്. അത്തരത്തിലുള്ള ഈ ഭാഗവതത്തെ മറ്റുള്ള ന്യൂനതകളൊന്നും പരിഗണിക്കാതെ മാനവ സമൂഹത്തിലെ എല്ലാവരും സ്വീകരിച്ച് അംഗീകരിക്കണമെന്ന് ഇവിടെ പറഞ്ഞു തരാണ്. ശ്രീ പ്രഭുപാദൻ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാണ്. പഞ്ചാകൽപത രൂപേച്ച കൃപാ സിന്ധുദേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताई गौर प्रेमानंदी, हरि हरि बोल, हरे कृष्णा।